ഇന്ന് നമ്മുടെ ലോക്കൽ മാർക്കറ്റിലും ഓൺലൈൻ മാർക്കറ്റിലും വ്യത്യസ്ത ഇനം മൾട്ടിമീറ്ററുകൾ ലഭ്യമാണ്. നമ്മുടെ ആവശ്യത്തിന് വേണ്ടി ഒരു മൾട്ടിമീറ്റർ വാങ്ങിക്കുമ്പോഴും അത് ഉപയോഗിക്കുമ്പോഴും നാം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെ കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ മുഹമ്മദ് ഷിഹാർ, ടെക് ലൈഫിന്റെ പുതിയ അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. മൾട്ടിമീറ്റർ വാങ്ങുമ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം നല്ല ബ്രാൻഡഡ് മൾട്ടിമീറ്റർ വാങ്ങിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ബ്രാൻഡഡ് മൾട്ടിമീറ്റർ വാങ്ങിക്കുക എന്നതുകൊണ്ട് വില കൂടിയ ഒരു മൾട്ടിമീറ്റർ വാങ്ങിക്കുക എന്നല്ല അർത്ഥമാക്കുന്നത്. മറിച്ച് നല്ല ബിൽഡ് ക്വാളിറ്റിയും സ്റ്റാൻഡേർഡ്സും കീപ്പ് ചെയ്യുന്ന ഒരു മൾട്ടിമീറ്റർ വാങ്ങാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് അർത്ഥമാക്കുന്നത്. രണ്ടാമതായി ശ്രദ്ധിക്കേണ്ട കാര്യം മൾട്ടിമീറ്ററിന്റെ ഫങ്ഷൻസ് ആണ്. ബേസിക് ഫങ്ഷൻസ് ആയ വോൾട്ടേജ്, കറണ്ട്, റെസിസ്റ്റൻസ്, കണ്ടിന്യൂറ്റി എന്നിവ എല്ലാ മൾട്ടിമീറ്ററിലും ലഭ്യമാണ്. ഇത് കൂടാതെ മറ്റേതെങ്കിലും ഫങ്ഷൻസ് നമുക്ക് ആവശ്യമെങ്കിൽ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന മൾട്ടിമീറ്ററിൽ ഇത്തരം ഫങ്ഷൻസ് ലഭ്യമാണോ എന്നുള്ളത് മുൻകൂട്ടി അറിഞ്ഞിരിക്കേണ്ടത് നല്ലതാണ്. അതുപോലെ തന്നെ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു കാര്യമാണ് മൾട്ടിമീറ്ററിലെ ഫങ്ഷൻസിന്റെ എണ്ണം കൂടുന്തോറും മൾട്ടിമീറ്ററിന്റെ വിലയും കൂടിക്കൊണ്ടേയിരിക്കും. മൂന്നാമതായി നാം ശ്രദ്ധിക്കേണ്ട കാര്യം മൾട്ടിമീറ്ററിന്റെ ആക്യുറസിയാണ്. മൾട്ടിമീറ്ററിന്റെ ആക്യുറസി കൂടുന്തോറും മൾട്ടിമീറ്ററിന്റെ വിലയിൽ വലിയ മാറ്റമാണ് ഉണ്ടാവുക. നല്ല ആക്യുറസിയുള്ള മൾട്ടിമീറ്റർ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ എപ്പോഴും ട്രൂ RMS മൾട്ടിമീറ്റർ വാങ്ങിക്കാൻ ശ്രദ്ധിക്കണം. നാലാമതായി നാം ശ്രദ്ധിക്കേണ്ട കാര്യം മൾട്ടിമീറ്ററിന്റെ പ്രൈസിംഗ് ആണ്. ഇന്ന് നമ്മുടെ മാർക്കറ്റിൽ 250 രൂപ മുതൽ മൾട്ടിമീറ്റർ ലഭ്യമാണ്. മൾട്ടിമീറ്ററിന്റെ വില കുറയും തോറും സ്റ്റാൻഡേർഡ്സും അതുപോലെ തന്നെ ബിൽഡ് ക്വാളിറ്റിയും കുറഞ്ഞുകൊണ്ടേയിരിക്കും. ഇത്തരം മൾട്ടിമീറ്ററുകൾ, അതായത് വില കുറഞ്ഞ മൾട്ടിമീറ്ററുകൾ കൂടുതൽ കാലം നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് പ്രൈസിംഗ് മൾട്ടിമീറ്റർ വാങ്ങുന്നതിന് വേണ്ടിയുള്ള ഒരു മാനദണ്ഡമായി സ്വീകരിക്കാതെ ആദ്യം പറഞ്ഞ 3 കാര്യങ്ങൾ, അതായത് ബ്രാൻഡ്, ഫങ്ഷൻസ്, ആക്യുറസി എന്നിവ മൾട്ടിമീറ്റർ വാങ്ങുന്നതിന് വേണ്ടിയുള്ള മാനദണ്ഡമായി സ്വീകരിക്കാൻ എല്ലായ്പ്പോഴും നാം ശ്രദ്ധിക്കുക. ഉദാഹരണത്തിന്, ഒരു വിദ്യാർത്ഥി അവന്റെ ലാബ് ആവശ്യത്തിന് വേണ്ടി ഒരു മൾട്ടിമീറ്റർ വാങ്ങിക്കുകയാണെങ്കിൽ ബേസിക് മൾട്ടിമീറ്റർ വാങ്ങിക്കലാണ് ഏറ്റവും ഉത്തമം. ബേസിക് മൾട്ടിമീറ്ററിൽ അവന്റെ ലാബ് ആവശ്യത്തിനുള്ള വോൾട്ടേജ്, കറണ്ട്, റെസിസ്റ്റൻസ്, കണ്ടിന്യൂറ്റി, അതുപോലെ തന്നെ ഡയോഡ് ടെസ്റ്റ് തുടങ്ങിയ ഫങ്ഷൻസുകൾ അവൈലബിൾ ആണ്. മാഷ്ടെക്, മെക്കോ, യൂണിറ്റി തുടങ്ങിയ ലീഡിംഗ് ബ്രാൻഡുകളുടെ ബേസിക് മൾട്ടിമീറ്റർ വാങ്ങിക്കാൻ പരമാവധി ശ്രദ്ധിക്കുക. മാർക്കറ്റിൽ ഇത്തരം മൾട്ടിമീറ്ററുകൾ 500 രൂപ മുതൽ 1000 രൂപ റേഞ്ചിൽ അവൈലബിൾ ആണ്. 1-2 ലീഡിംഗ് ബ്രാൻഡുകളുടെ മൾട്ടിമീറ്ററുകൾ നമുക്കൊന്ന് പരിചയപ്പെടാം. ലീഡിംഗ് ബ്രാൻഡുകളുടെ ഡ്യൂപ്ലിക്കേറ്റ് മീറ്ററുകൾ 200 രൂപ മുതൽ 300 രൂപ റേഞ്ചിൽ ഇന്ന് നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇത്തരം മീറ്ററുകൾക്ക് ബിൽഡ് ക്വാളിറ്റി വളരെ കുറവായതുകൊണ്ട് തന്നെ കൂടുതൽ കാലം മീറ്ററുകൾ ഉപയോഗിക്കാൻ കഴിയുകയില്ല. അതുകൊണ്ട് മൾട്ടിമീറ്റർ വാങ്ങുന്ന സമയത്ത് ഇത്തരം ഡ്യൂപ്ലിക്കേറ്റ് മീറ്ററുകൾ വാങ്ങി വഞ്ചിതരാകാതിരിക്കാൻ നാം പരമാവധി ശ്രദ്ധിക്കേണ്ടതാണ്. ഇനിയിപ്പോ ഒരു ടെക്നീഷ്യൻ തന്റെ ജോലി ആവശ്യത്തിന് വേണ്ടി ഒരു മൾട്ടിമീറ്റർ വാങ്ങിക്കുകയാണെങ്കിൽ ക്ലാമ്പ് മീറ്റർ വാങ്ങിക്കാനാണ് ഏറ്റവും അനുയോജ്യം. ക്ലാമ്പിംഗ് മീറ്റർ ആകുമ്പോൾ സർക്യൂട്ടിൽ നിന്ന് കറണ്ട് നേരിട്ട് മെഷർ ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇത്തരം മൾട്ടിമീറ്ററിൽ എല്ലാതരം ബേസിക് ഫങ്ഷൻസും ലഭ്യമാണ്. മൾട്ടിമീറ്റർ വാങ്ങുന്ന സമയത്ത് ഫ്ലൂക്ക്, മാഷ്ടെക്, യൂണിറ്റി തുടങ്ങിയ ലീഡിംഗ് ബ്രാൻഡുകളുടെ ക്ലാമ്പ് മീറ്റർ വാങ്ങിക്കാൻ പരമാവധി ശ്രദ്ധിക്കുക. നമ്മളിപ്പോൾ മൾട്ടിമീറ്റർ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി മൾട്ടിമീറ്റർ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. മൾട്ടിമീറ്റർ ഉപയോഗിക്കുമ്പോൾ ഒന്നാമതായി ശ്രദ്ധിക്കേണ്ട കാര്യം ഫങ്ഷൻസും റേഞ്ചും പ്രോപ്പറായി സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. മൾട്ടിമീറ്ററിന്റെ സെലക്ടിംഗ് സ്വിച്ചിന്റെ ഇരുവശങ്ങളിലായി ഫങ്ഷനും അതുപോലെ തന്നെ റേഞ്ചും കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. ഉപയോഗിക്കുന്ന സമയത്ത് കൃത്യമായ ഫങ്ഷനും റേഞ്ചും സെലക്ട് ചെയ്യാൻ പരമാവധി ശ്രദ്ധിക്കുക. റേഞ്ചോ സെലക്ഷനോ മാറി ഉപയോഗിച്ചു കഴിഞ്ഞാൽ മൾട്ടിമീറ്റർ ഡാമേജ് ആകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. രണ്ടാമതായി നാം ശ്രദ്ധിക്കേണ്ട കാര്യം മൾട്ടിമീറ്റർ ഒരു ബാറ്ററി ഓപ്പറേറ്റഡ് ഉപകരണമാണ് എന്നുള്ള കാര്യം മറക്കാതിരിക്കലാണ്. ബാറ്ററി തീരുന്ന മുറയ്ക്ക് ബാറ്ററി റീപ്ലേസ് ചെയ്യാനും ഡ്യൂപ്ലിക്കേറ്റ് ബാറ്ററികൾ പരമാവധി ഉപയോഗിക്കാതിരിക്കാനും ശ്രദ്ധിക്കുക. വില കുറഞ്ഞ ഡ്യൂപ്ലിക്കേറ്റ് ബാറ്ററികൾ പെട്ടെന്ന് ലീക്ക് ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത്തരത്തിൽ ബാറ്ററി ലീക്ക് ആയി കഴിഞ്ഞാൽ മൾട്ടിമീറ്ററിന്റെ ബാറ്ററി ടെർമിനൽ കേടായി പോകാൻ സാധ്യത വളരെ കൂടുതലാണ്.
അതുകൊണ്ട് നല്ല ബാറ്ററികൾ എല്ലായ്പ്പോഴും ഉപയോഗിക്കാൻ പരമാവധി ശ്രദ്ധിക്കുക. മൂന്നാമതായി നാം ശ്രദ്ധിക്കേണ്ട കാര്യം മൾട്ടിമീറ്ററിന്റെ ഉപയോഗം കഴിഞ്ഞാൽ മീറ്റർ കൃത്യമായി എടുത്തു വെക്കാൻ ശ്രദ്ധിക്കുക. അതായത് നനവോ ഈർപ്പമോ ഇല്ലാത്ത വൃത്തിയും വെടിപ്പുമുള്ള ഒരു സ്ഥലത്ത് മൾട്ടിമീറ്റർ എല്ലായ്പ്പോഴും സൂക്ഷിച്ചു വെക്കാൻ നാം പരമാവധി ശ്രദ്ധിക്കുക. മേൽപ്പറഞ്ഞ 3 കാര്യങ്ങൾ നാം എല്ലായ്പ്പോഴും മുറ പോലെ ശ്രദ്ധിക്കുകയാണെങ്കിൽ മൾട്ടിമീറ്റർ കേടുകൂടാണ്ട് കൂടുതൽ കാലം നമുക്ക് ഉപയോഗിക്കാൻ കഴിയുമെന്നുള്ള കാര്യം തീർച്ചയാണ്. മൾട്ടിമീറ്റർ വാങ്ങുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ കുറിച്ചും മൾട്ടിമീറ്റർ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ കുറിച്ചും ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. വീഡിയോയെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമന്റ് ചെയ്യുക. ഈ ചാനലിലെ മറ്റു വീഡിയോകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. താങ്ക്സ് ഫോർ വാച്ചിങ്.